ഹായ്, എല്ലാവർക്കും അനൂസ് വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ സേഫ് ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ലോക്ക്ഡൗൺ സ്പെഷ്യൽ ഒരു കബാബ് നോക്കിയാലോ, ഒരു ബീഫ് കബാബ്. ഇന്ന് ബീഫ് ഷമിയ കബാബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 700 ഗ്രാം ബോൺലെസ് ബീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ ക്ലീൻ ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. അതിലേക്ക് 320 ഗ്രാം പരിപ്പ്, കടലപ്പരിപ്പ് ഞാൻ ഇതുപോലെ കുതിർത്ത് വച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 1.5 സവാള ആവശ്യമുണ്ട്. ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം സവാള. അതിലേക്ക് പിന്നെ 3 കറുവപ്പട്ട, 6-7 പീസ് ഏലക്കായി, 9 പീസ് ഗ്രാമ്പു, പിന്നെ 1 ടീസ്പൂൺ നല്ല ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് 9 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 പീസ് ഇഞ്ചിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് 3 വറ്റൽമുളക് വേണം, 1 ടേബിൾ സ്പൂൺ മല്ലിയാണിത്, പച്ചമല്ലി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളകും, 1/5 പച്ചമുളക് ഇതുപോലെ ചോപ്പ് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതുപോലെ പുതിനയും മല്ലിയുമാണ് നമുക്ക് വേണ്ടത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് 2 മുട്ട കൂടെ വേണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. നമ്മൾ സ്റ്റൗവിലൊരു കുക്കർ വെച്ചതിന് ശേഷം ഓയിലൊഴിച്ച് അതിലേക്ക് നമ്മളെ സ്പൈസസ് എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും കൂടെ ഇട്ടിട്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് കുക്കറൊന്ന് നല്ലതുപോലെ അടച്ച് വെച്ച് 5-6 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ വെച്ച വെള്ളം ഇതിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് ബീഫും പരിപ്പും ഒക്കെ. അത് നമുക്കിനി ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ ക്രഷ് ചെയ്തെടുത്തതിലേക്ക് നമ്മൾ 1 മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബീഫും ഉള്ളിയും പരിപ്പും എല്ലാം കൂടെ ഇതുപോലെ അരച്ച് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം നല്ലതുപോലെ അരച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കബാബ്സ് ഒക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഓരോന്നും ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി വെന്ത സാധനം ആയതുകൊണ്ട് നമുക്ക് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. 2 സൈഡും ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഷമിയ കബാബ് അവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടറായിട്ടും മെയിൻ കോഴ്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഈ കബാബ് ചപ്പാത്തിൻ്റെ ഉള്ളിലും കുബ്ബൂസിൻ്റെ ഉള്ളിലും ഒക്കെ റോളാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കബാബാണിത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കബാബാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കബാബിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻ്റ് വഴി അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നതുവരെ ബൈ.